ഹലോ, അഫീസ് നോട്ട്ബുക്കിൻ്റെ മറ്റൊരു നല്ല വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തതൊരു ഡേ ഇൻ മൈ ലൈഫ് എന്ന് പറയാൻ പറ്റില്ല, 2 ദിവസത്തെ വ്ളോഗ് കൂടിയിട്ടാണ്. അതായത് എൻ്റെ ഉമ്മയും വാപ്പയും അനിയത്തിയും ഒക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അവർ ക്വാറൻറ്റൈനിലായിരുന്നു 14 ദിവസം കഴിഞ്ഞ്. അപ്പോൾ ഞാൻ അങ്ങോട്ട് പോവുകയാണ്. ഒന്നര വർഷത്തിന് ശേഷമാണ് ഞാനിപ്പോൾ അങ്ങോട്ട് പോകുന്നത്. അപ്പോൾ അന്നത്തെ ദിവസത്തെ വിശേഷങ്ങളും പിന്നെ ഞങ്ങളുടെ വീട്ടിൽ പുതിയതായിട്ടൊരു അതിഥി വന്നിട്ടുണ്ട്. അപ്പോൾ ആ ഒരു കാര്യം കൂടി നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നുണ്ട്. അതുകൂടാണ്ട് എൻ്റെ കസിൻ വാങ്ങിയൊരു ചെറിയ ഗ്ലൂഗണ്ണിൻ്റെ ഒരു അൺബോക്സിങ്ങും റിവ്യൂവും കൂടെ കാണിക്കുന്നുണ്ട്. അതായത് തുടക്കക്കാർക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇതുപോലത്തെ ഒരെണ്ണം വാങ്ങി നോക്കാം. ജസ്റ്റ് ഒരു തുടക്കക്കാർക്ക് വേണ്ടിയിട്ട് പറ്റുന്ന ഒരു മോഡലാണ് കേട്ടോ. അപ്പോൾ അതും കൂടിയും ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് കാണാം. അപ്പോൾ ഈ പറഞ്ഞ ആളാണ് വീട്ടിലേക്ക് വന്ന പുതിയ അതിഥി എന്ന് പറഞ്ഞത്. ഇത് അവിടുത്തെ, അതായത് ഹസ്ബൻഡിൻ്റെ വീട്ടിൽ, താഷ്മിൻ്റെ വീട്ടിൽ ഉപ്പ വാങ്ങിച്ചിട്ടുള്ളതാണ്. പോത്തിനെ ആദ്യമൊക്കെ പോത്തുണ്ടാവാറുണ്ട്. അപ്പോൾ കുറേ നാൾക്ക് ശേഷം, ഒരു ബ്രേക്കിന് ശേഷം ഇപ്പോൾ വീണ്ടും പുതിയൊരു പോത്തിനെ വാങ്ങിയത്. ഇതിന് 2 വയസ്സായിട്ടില്ല കേട്ടോ. അങ്ങനെ ചെടികളൊക്കെ, ഗാർഡനൊക്കെ വേറെ രീതിയിലൊക്കെ ആക്കി ഞാനും ഉമ്മയും കൂടിയിട്ട് വേറെ മോഡിഫിക്കേഷനൊക്കെ വരുത്തിയിട്ടുണ്ട്. അപ്പോൾ ഇത് നെക്സ്റ്റ് വീഡിയോയിലൊക്കെ കാണാം. അപ്പോൾ ഇന്നത്തെ ദിവസം വൈകിട്ട് ഉമ്മച്ചിയും വാപ്പിച്ചിയും അവരൊക്കെ വരുന്നു. അപ്പോൾ ഞാൻ പോകാനുള്ള സാധനങ്ങളൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇപ്പോൾ 1.5 വർഷം കഴിഞ്ഞ്. അപ്പോൾ അതിനുള്ള ഡ്രസ്സും, ഇപ്പം ഞങ്ങൾ 3 ആളുണ്ടല്ലോ, അപ്പോൾ അതിനുള്ള ഡ്രസ്സും പിന്നെ എൻ്റെ ഫയലും കാര്യങ്ങളൊക്കെ റെഡിയാക്കി അവിടെ വെച്ചിട്ടുണ്ട്. ഐഷാക്കുള്ളതും പിന്നെ ഇപ്പോൾ പുറത്തേക്കിടാൻ മാത്രമാണ് കുറവുള്ളൂ. എന്നാലും നമ്മൾ സാധനങ്ങൾ എടുത്ത് വരുമ്പോൾ വലിയ ബാഗൊക്കെ ആയി വരും. അപ്പോൾ അങ്ങനെ, അപ്പം ഞാനും ഉമ്മയും അവിടെ വരെ വെയിറ്റ് ചെയ്തിരിക്കുന്നു. അയാൻ കുറേ നേരമായി, ഉച്ച തൊട്ടിട്ട് തുടങ്ങിയിട്ടുള്ളതാണ്. അവരെപ്പോൾ വരും എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ 14 ദിവസമല്ല, 16 ദിവസം കഴിഞ്ഞിട്ടാണ്, 16ാമത്തെ ദിവസമാണ് അവർ പുറത്തേക്ക് ഇറങ്ങിയത്. അപ്പോൾ അതിൻ്റെ ഇടയിൽ 7 ദിവസം കഴിഞ്ഞ് ടെസ്റ്റൊന്നും ചെയ്തില്ല. ഫുൾ 14 ദിവസം തന്നെ ഇരിക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെയാണ് ചെയ്തത്. അപ്പോൾ ഞങ്ങൾ ലൈറ്റായിട്ടൊരു സാൻഡ്വിച്ചും ചായ കൂടിയൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങാമെന്ന് വിചാരിച്ചു. പിന്നെ അവിടെ നിന്ന് പോരുമ്പോൾ ഞങ്ങൾക്ക് എനിക്ക് വിഷമം ഉണ്ടായിരുന്നു. കാരണം അവർക്കും അതേപോലെ തന്നെ ആയിരുന്നു. ഇപ്പോൾ കുറേ നാൾ ഇങ്ങനെ ഒരുമിച്ച് അവിടെ തന്നെ നിന്നിട്ട് നമ്മളെവിടേക്കും പോകാണ്ട് അവിടെ തന്നെ അല്ലായിരുന്നു, ഇവരോട് ഇല്ലാത്ത കാരണം. അപ്പോൾ ആ ഒരു വിഷമമുണ്ട്. പിന്നെ ഇവിടേക്ക് വരുന്ന സന്തോഷമുണ്ട്, രണ്ടും കൂടിയിട്ടാണ്. പിന്നെ അത് കൂടാണ്ട് ആഷ്ഫിൻ്റെ ബർത്ത്ഡേ ആയിരുന്നു ആ ഒരു ദിവസം കേട്ടോ. അപ്പോൾ ഇവർ ഉമ്മച്ചിയും പാപ്പിച്ചും അനിയത്തിയും അവൾ ഷാർജയിലായിരുന്നു. പിന്നെ ഇപ്പോൾ ഈ കൊറോണ ഇഷ്യൂ ഒക്കെ ആയ കാരണം അവർക്ക് മാർച്ചിൽ വരാൻ പറ്റിയില്ല. ഇപ്പോൾ വീണ്ടും ടിക്കറ്റൊക്കെ എടുത്തിട്ട് പിന്നെ ഇപ്പോഴേക്കാക്കിയതാണ്. ഇനിയിപ്പോൾ അനിയൻ വരാനുണ്ട്, അവൻ ബാംഗ്ലൂരിൽ നിന്നാണ് വരുന്നത്. അപ്പോൾ അവനക്കും ഇനിയൊരു 14 ദിവസം ക്വാറൻറ്റൈൻ വേണ്ടി വരും. അപ്പോൾ ദേ ഞങ്ങളവിടെ എത്തി. അവിടെ എന്ന് വെച്ചാൽ ഇപ്പോൾ പെയിൻറ്റിങ് പണി നടന്നിരുന്നു. ഇതിപ്പോൾ ചിന്നു ചെയ്യണതാണ്, എൻ്റെ അനിയത്തി ചെയ്യണതാണ് കേട്ടോ. റൂമിൽ ജസ്റ്റ് ഒരു ചെറിയൊരു പെയിൻറ്റിങ് നടത്തുന്നുണ്ട്. അത് കൂടാണ്ട് വീടിൻ്റെ ഉള്ളിലത്തെ കുറേ പണികൾ വന്നു കഴിഞ്ഞാൽ പിന്നെ അങ്ങനല്ലേ, അടച്ചിട്ട് പോണ വീടായ കാരണം തിരിച്ചു വരുമ്പോൾ അതിനനുസരിച്ച പണികൾ ഉണ്ടാവുമല്ലോ. അപ്പോൾ അങ്ങനത്തെ കുറേ മിനുക്ക് പണികൾ ഇതൊക്കെ ആയിട്ട് വീടൊന്നും ഫുള്ളങ്ങോട്ട് ഒതുങ്ങിയിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ആദ്യം തന്നെ കൊണ്ടുവന്ന സാധനങ്ങൾ നോക്കലാണ്. ചോക്ലേറ്റാണ് ഫസ്റ്റ്. ഇതിപ്പോൾ ആഷ്വി കൊടുത്തിട്ടുള്ളതാണ് കേട്ടോ. ബൗണ്ടി, ട്വിക്സും പിന്നെ ലോക്കറിൻ്റെ ഒരു മിഠായി. അപ്പോൾ അത് ഞാൻ അവിടെ വീട്ടിൽ കൊടുത്തിട്ട് പോന്ന്. ടിക്സ് ഞാനെടുത്ത ടിക്സ് എൻ്റെ ഫേവറേറ്റാണ്. അപ്പോൾ സ്പെഷ്യലായിട്ട് കൊടുത്തയച്ചാണ് ടിക്സ്. പിന്നെ ബൗണ്ടിയൊക്കെ ഉമ്മാടൊക്കെ ഫേവറേറ്റാണ് ബൗണ്ടി. ഇതുവരെയും ഗൾഫിൽ നിന്ന് ഇങ്ങനൊരു സംഭവം കൊടുത്തു വിടുന്ന ചരിത്രം ഉണ്ടായിട്ടുണ്ടാവില്ല. പക്ഷെ ഇപ്പോൾ വളരെ അത്യാവശ്യമായിട്ടുള്ളൊരു സാധനമാണല്ലേ, ഇപ്പോൾ മാസ്ക് വളരെ അത്യാവശ്യമാണ്. അപ്പോൾ അതും കൊടുത്തുവിട്ടിട്ടുണ്ട്. പിന്നെ സാധാരണ പോലെ തന്നെ പിസ്ത സംഭവങ്ങൾ, അണ്ടിപ്പരിപ്പ്, അതൊക്കെ തന്നെ ആയിരുന്നു കേട്ടോ, നോർമലായിട്ടുള്ള തന്നെ. ഇനി ഇത് അയാനുവിനും ഐഷാക്കൊക്കെ ആയിട്ട് കൊടുത്തുവിട്ടിട്ടുള്ള സംഭവങ്ങളാണ്. അവരെ പപ്പ തന്നെ കൊടുത്തുവിട്ടിട്ടുള്ളതാണ്. പിന്നെ എനിക്ക് വാച്ച് എനിക്ക് ഇഷ്ടമാണ് കേട്ടോ. എൻ്റെ കയ്യിലുണ്ട്, കുറേ കളക്ഷൻ ഉണ്ട്, എന്നാലും ഞാനത് യൂസ് ചെയ്യും. അപ്പോൾ സ്പെഷ്യലായിട്ട് വാച്ച് ഉണ്ട്. പിന്നെ ഇതൊരു സ്റ്റേഷനറി സെറ്റാണ് അയാനുവിന്. അതിൽ ക്രയോണും ഷാർപ്നറും സ്കെച്ചും അതുമാതിരി റബ്ബർ, ഇറേസർ, സീസർ, കുറേ സംഭവങ്ങളൊക്കെ ഉണ്ടാവും അതിൽ സെറ്റായിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അവൻ നല്ല ഹാപ്പിയായി. പിന്നെ ഇവർ കൊണ്ടുവന്നിട്ടുള്ളതിൽ ഇതിപ്പോൾ അയാനുവിനൊരു ടോയ് ഉണ്ട്. ജസ്റ്റ് ഇങ്ങനെ റിമോട്ടിൽ തന്നെ വർക്ക് ചെയ്യുന്നൊരു ടോയ്.
അപ്പോൾ എനിക്കുള്ള സംഭവങ്ങൾ ഇവർ വേറൊരു പെട്ടിയിലാക്കിയിട്ട് മാറ്റി വെച്ചേക്കായിരുന്നു. അങ്ങനെ പിന്നെ ഇപ്പോൾ അതായത് ബാഗ്, ഒരു ബാക്ക് പാക്ക് ആക്കിയിട്ടും മറ്റോണം ഇടാൻ പറ്റുന്നൊരു ബാഗ്. ഇപ്പോൾ കുറേ നാളായിട്ട് ഇങ്ങനത്തെ ബാഗുകളൊക്കെ കാണാം. അപ്പോൾ ചെറിയൊരു ബാഗ്, പിന്നെ ഐഷാക്കുണ്ട് ഒരു കുഞ്ഞ് ബാഗുണ്ട്, ഒരു ടെഡി ബിയർ തീമിൽ തന്നെയുള്ളൊരു ബാഗ് കേട്ടോ. അവൾക്കിപ്പോൾ ടെഡി ബിയർ ഒക്കെ ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ അയ്യാനുവിന് കളറിങ് ബുക്കല്ല, ഡ്രോയിങ് ബുക്കാണ്. മൂപ്പരിപ്പോൾ കുറേ വരക്കോല. ഇടയ്ക്ക് അവൻ്റെ ഡ്രോയിങ്സൊക്കെ ഞാൻ വീഡിയോയിൽ കാണിക്കാറുണ്ട്, ഷോർട്ട് വീഡിയോ ആയിട്ടും അല്ലാണ്ടൊക്കെ ഞാൻ കാണിക്കാറുണ്ട് കേട്ടോ. പിന്നെ എന്താണ്, അപ്പോൾ ഇതിൽ നമ്മുടെ സബ്സ്ക്രൈബേഴ്സിൽ പലർക്കും ഡേ ഇൻ മൈ ലൈഫ് കാണാനും ഇഷ്ടം. അതുകൊണ്ടാണ് ഇത്തരം വീഡിയോസ് തന്നെ പോസ്റ്റ് ചെയ്യുന്നത്. പിന്നെ എന്തും നമുക്കും ഒരു മെമ്മറിയാണ്, കുറേ നാൾക്ക് ശേഷം നമുക്കായാലും എടുത്ത് കാണാം നമ്മുടെ വീഡിയോസ്, നമ്മുടെ ഓരോ ദിവസങ്ങൾ ഞാൻ അങ്ങനെ എടുത്ത് നോക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ഈ അൺബോക്സിങ്ങിൻ്റെ ബാക്കി ഇനിയിപ്പോൾ ഇതിലുള്ളത് ഐഷാക്ക് ചെരുപ്പുണ്ട്, പിന്നെ എനിക്കൊരു ടോപ്പ് പോലത്തെ, അതായത് ഓവർ കോട്ടായിട്ട് ഇടാൻ പറ്റും, മിടിക്കോ അല്ലെങ്കിൽ ചുരിദാറിനായാലും, അതല്ലെങ്കിൽ ഇത് മാത്രമായിട്ട് ഇടാം. പിന്നെ ഐഷാക്ക് ഉള്ള ടോപ്പുണ്ട്, അതുമാതിരി പിന്നെ അയാൻക്കുള്ള ജസ്റ്റ് സെറ്റ് പോലത്തെ ഒരു ഡ്രസ്സൊക്കെ ഉണ്ട്, പാൻറ്റും ടീഷർട്ടും പോലത്തത്, നമുക്കിങ്ങനെ വീട്ടിലൊക്കെ ഇടാൻ പറ്റിയിട്ടുള്ള പോലത്തത് കേട്ടോ, സോഫ്റ്റ് ആയിട്ടുള്ള മെറ്റീരിയലാണ്. പിന്നെ ഡെനിം കോട്ട് പോലത്തത് കേട്ടോ, ഇതും ഐഷാടെ തന്നെ. ഇതൊക്കെ ചെറിയതായ പോലെ ഉണ്ട്, കാരണം ഇതൊക്കെ മുന്നേ എടുത്ത് വെച്ചിട്ടുള്ളതാണ്, ഇത് പോരുന്നതിന് മുന്നേ മാർച്ചിലേക്ക് വേണ്ടിയിട്ട് എടുത്തിട്ടുള്ളതാണ്. അപ്പോൾ അവളിപ്പോൾ ഭയങ്കര പവറൊപ്പിക്കലാണ്, ഡ്രസ്സൊക്കെ കിട്ടിയിട്ടുണ്ടെങ്കിൽ അവളുടെ ഇഷ്ടത്തിനൊക്കെ ഇട്ട് കൊടുക്കണം, അങ്ങനെയാണ് ഇപ്പം. പിന്നെ ഇത് അയാനുവിന് ഓവർ ക്യാപ്പോട് കൂടിയിട്ടുള്ളൊരു ടീഷർട്ട്, നല്ല കളർ ഇട്ടത്. പിന്നെ അതുപോലെ ജീൻസ് തുടങ്ങിയിട്ടുള്ള സംഭവങ്ങളൊക്കെ. പിന്നെ ഒരു സ്കേർട്ടാണുള്ളത്. പിന്നെ ഡ്രസ്സൊന്നും കുറേയൊന്നും ഇപ്പം അങ്ങനെ അധികം അവിടെ നിന്ന് കൊണ്ടുവരില്ല, എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഇവിടെ നിന്ന് തന്നെ എടുക്കാം. കാരണം ഇവിടെ ഇപ്പോൾ ഇല്ലാത്ത മോഡലുകളില്ല, അത് ഡ്രസ്സിൻ്റെ തന്നെയല്ല, എന്തായാലും കോസ്മെറ്റിക്സ് ആയാലും ഡ്രസ്സ് ഐറ്റംസ് എന്തായാലും ഇവിടെ നിന്ന് തന്നെ എടുക്കണ പോലെ ആവില്ല സംഭവങ്ങൾ. അതുപോലെ ഇപ്പോൾ ഹിജാബ് ആയാലും. പിന്നെ ഇതിപ്പോൾ ജസ്റ്റ് ഒന്ന് ഓഫറിൽ കണ്ടപ്പോൾ ഒരു കോട്ടൻ്റെ മെറ്റീരിയൽ വാങ്ങിയെന്നുള്ളൂ, അങ്ങനെ അതും ഉണ്ട്. പിന്നെ കിച്ചൺ സെറ്റ് ഐഷാക്ക് അയാനും കളിക്കുക. ഇതിപ്പോൾ 3+ ആണിത്. അപ്പോൾ ചെറിയൊരു കിച്ചൺ സെറ്റ് ഉണ്ട്, ഇത്തിരിയും കൂടി വലിയ കുട്ടികൾക്ക് കളിക്കാൻ പറ്റിയിട്ടുള്ള മോഡലിന്, കാരണം അതിലത്തെ ഐറ്റംസൊക്കെ ചെറുതാണ്, അതുണ്ട് വരണം. പിന്നെ കൂടുതലായിട്ടൊന്നും അങ്ങനെ കാണിക്കുന്നില്ല, കാരണം ഒരുവിധം എല്ലാവരും നോർമലായിട്ട് കൊണ്ടുവരുന്ന സംഭവങ്ങളാണ്. പിന്നെ അതെല്ലാം വലിച്ചു വരിട്ട് ഇങ്ങനെ കാണിച്ച് വ്യൂവേഴ്സിനെ ബോറടിപ്പിക്കേണ്ട കാര്യമില്ലല്ലോ. പിന്നെ ഈ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാക്സിമം ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ നിങ്ങളുടെ കമൻസ് അറിയിക്കുക, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും മറക്കരുത്. പിന്നെ മെയിനായിട്ട് ചോക്ലേറ്റ്സ് തന്നെ, ഈ ഒരു ക്വാഡ്രാറ്റിന് ഈ ഒരു ബ്രാൻഡിൻ്റെ ആ ഒരു ചോക്ലേറ്റ് നല്ല ടേസ്റ്റ് അല്ലേ, അതുണ്ട്. പിന്നെ ജുവൽസ്, ബ്രേക്ക് തുടങ്ങിയിട്ടുള്ള സംഭവങ്ങൾ, അതുപോലെ സ്നിക്കേഴ്സും, പിന്നെ കാഡ്ബറി, പിന്നെ ഒരു റോളുണ്ടല്ലോ, അത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ, ഈ ഒരു റോള്, അതിൻ്റെ ചോക്ലേറ്റിൻ്റെ ഫ്ലേവർ ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ ഇതോടുകൂടി ഈ ഒരു ദിവസത്തെ ഒരു ഇത് തീരാണ്. പിന്നെ ഇനി പിറ്റേ ദിവസത്തെ കാര്യങ്ങളാണ് നെക്സ്റ്റ് കാണിക്കുന്നത്. അപ്പോൾ അതേ പാലൊക്കെ വന്നിട്ടുണ്ട്. പാലിപ്പോൾ ഇങ്ങനെയാണ് ചെയ്യണത്. ഇവർക്ക് പാല് കുപ്പി ആൾ കൊടുത്തിട്ട് കുപ്പി വേണ്ടാന്നാണ് പറയാറ്. അപ്പം ഇങ്ങനെ കുപ്പി ഇങ്ങനെ കൂടുന്ന കാരണം ഇവരിവിടെ ഒരു പാത്രം വെച്ച് കൊടുത്ത് അങ്ങനെ അതിൽ പാൽ ഒഴിച്ച് വെച്ചാൽ മതി എന്നിട്ട് അങ്ങനെ ചെയ്തു. എൻ്റെ എല്ലാ വ്ളോഗിലും ചായ കൂടി കണ്ടിട്ട് മാക്സിമം നിങ്ങൾക്ക് ബോറടിച്ചിട്ടുണ്ടാവും എന്ന് വിചാരിക്കും. അവിടെ മസ്റ്റായിട്ടും ചായ കുടിച്ചിട്ടേ ഇത് തുടങ്ങുള്ളൂ ഒരു ദിവസം. അവിടെ ആശുവിൻ്റെ വീട്ടിൽ അങ്ങനെയാണ്. അപ്പോൾ അത് ചായ കുടി ഇത് കഴിഞ്ഞു. പിന്നെ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ പരിപാടി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ തീ കൂട്ടിയിട്ടുണ്ട്. അതിൻ്റെ ഇടയിൽ ചോക്ലേറ്റൊക്കെ എടുത്ത് കഴിക്കും. ചോക്ലേറ്റ് ഉള്ളപ്പോൾ ഇങ്ങനെയാണ്, നമ്മൾ ഇങ്ങനെ വെക്കലില്ല, അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ എടുത്ത് കഴിച്ചുകൊണ്ടിരിക്കും. പിന്നെ വാപ്പിച്ച അവിടെ എന്തോ ഒരു പരിപാടിയോ നോക്കണ്ടായിരുന്നു. എന്താ വെച്ചാൽ പോക്കൂടിൻ്റെ മുകൾ ഭാഗത്തായിട്ട് തേനീച്ച കൂട് കൂട്ടിയായിരുന്നു. അപ്പോൾ ഇപ്പോൾ അത് താഴേക്ക് വീണു. അപ്പോൾ അതെടുത്ത് നോക്കാനുള്ളൊരു വഴിയാണ്. അപ്പോൾ അത് പറഞ്ഞപ്പോഴാണ് ഞാൻ അവിടെ വീട്ടിൽ ഉപ്പ തേനീച്ചകളെ ആവാഹിച്ച് കൂടിൻ്റെ ഉള്ളിൽ കാക്കാനുള്ള, അതായത് ഒരു സംഭവത്തിൽ മുളയുടെ ഉള്ളിൽ കാക്കാനുള്ള സെറ്റപ്പ് ചെയ്തിരുന്നു.
അപ്പോൾ അത് ഇനിയും ചെയ്യാനുണ്ട്. ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഡീറ്റെയിൽഡ് വീഡിയോ എന്തായാലും ഇടും. ഇതിപ്പോൾ നോക്കിയേ, ഇത് തേനീച്ചക്കൂട് നോക്കിയാൽ വീണ് ആ ഒരു പുക കൊണ്ടിട്ട് കണ്ട. അപ്പം ഇന്ന് നൂലപ്പമാണ് ഉണ്ടാക്കുന്നത്. നൂലപ്പം ഞങ്ങൾ അവിടെ ആയാലും ഇവിടെ ആയാലും ഫേവറേറ്റ് തന്നെയാണ്, സ്ഥിരമാണ് നൂലപ്പം. പിന്നെ കുറച്ച് വടക്കോട്ട് പോകുമ്പോഴാണെന്നുണ്ട് ബ്രേക്ക്ഫാസ്റ്റിൽ കുറേ വെറൈറ്റീസൊക്കെ കാണാം. നമുക്ക് കൂടി വന്നു കഴിഞ്ഞാൽ പത്തിരി, പുട്ട്, നൂലപ്പം, ചപ്പാത്തി, പൂരി, പിന്നെ ഇടയ്ക്ക് മുട്ടപ്പത്തിരി അല്ലെങ്കിൽ ദോശ, ഇഡ്ഡലി, ഉപ്പുമാവ്. ഇതിനപ്പുറമായിട്ട് വേറെ വെറൈറ്റീസ് ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. പിന്നെ ഇടയ്ക്ക് വല്ലപ്പോഴും അട ഉണ്ടാക്കും. അതല്ല അതുണ്ടെങ്കിൽ ഇങ്ങനെയൊക്കെ തന്നെ ആയിരിക്കും കേട്ടോ വെറൈറ്റി. അപ്പം ഉമ്മച്ചിതേ അവിടെ നാളികേരം ചിരണ്ടുണ്ട്. ഐഷയും അയാനൊന്നും ഇട്ടിട്ടില്ല, അവർ നല്ല ഉറക്കത്തിലാണ്. ഇപ്പോൾ സമയം 10 മണി ആവാനായി. അപ്പോൾ ഇതാ ഐഷയ്ക്ക് ഉറക്കം തന്നെയാണ്. കുറച്ച് കഴിഞ്ഞപ്പോഴത്തേനും അവൾ എനിക്ക് വന്നു കേട്ടോ. അങ്ങനെ ഐഷയ്ക്ക് ബ്രേക്ക്ഫാസ്റ്റ് കൊടുക്കൽ കഴിഞ്ഞിട്ട് പിന്നെ അയാനുവിനെ കുറച്ച് നേരം പഠിപ്പിക്കാനിരുന്നു. ചിന്നോടെ പാത്രം കഴുകുന്നുണ്ട്. വീഡിയോ എടുക്കണ കണ്ടിട്ടുണ്ടെങ്കിൽ അവിടെ നിന്ന് അവൾ ഒച്ചെടുക്കും. പിന്നെ അത് കഴിഞ്ഞിട്ട് ഉമ്മച്ചി സോപ്പ് ഉണ്ടാക്കി, മറ്റേ ഹാൻഡ് വാഷ് ഉണ്ടാക്കി വെച്ചിരുന്നു സോപ്പ് കൊണ്ട്. അപ്പം അത് വേറെ പാത്രത്തിലേക്ക് ട്രാൻസ്ഫർ ചെയ്ത് വെക്കണം. അപ്പം ആ ഒരു പരിപാടി ഉണ്ട്. ഐഷയും വാപ്പച്ചിയോടെ പുറത്താണ്, രണ്ടാളോടെ പുറത്ത് ഓരോ പണിയൊക്കെ ആയിട്ട് നടക്കണ്. പിന്നെ ഞാൻ കുറച്ച് നേരം വരക്കാനിരുന്ന്, അവനങ്ങനെയാണ് കുറച്ച് നേരം വരക്കാനിരിക്കും, ഗെയിം ടോയ്സായിട്ട് കളിച്ചിരിക്കും. അപ്പോൾ അച്ചുവിനെ വരക്കണ്, അനിയൻ്റെ ഫോട്ടോ നോക്കിയിട്ട് അതേപോലെ വരക്കണ്. കുറേ പേരെങ്ങനെ ഇതുപോലെ അവൻ വരക്കാറുണ്ട് കേട്ടോ. പിന്നെ ഉമ്മച്ചി ചിക്കൻ കഴുകിയെടുക്കുന്നുണ്ട്. ഇന്ന് ചിക്കൻ കറിയും നെയ്ച്ചോറാണ് ഇന്നത്തെ ഭക്ഷണം. പിന്നെ ഞാൻ വീണ്ടും അവനെ കൊണ്ട് എഴുതിക്കാനൊക്കെ പോയി. അപ്പം അതിൻ്റെ ഇടയിൽ ഇവിടെ ഇതൊക്കെ റെഡി ആയിട്ടുണ്ട്, നെയ്ച്ചോറും കറിയൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ബാക്കി നമ്മുടെ കുളി കാര്യങ്ങളും അതൊക്കെ കഴിഞ്ഞിട്ട് എല്ലാവരും ഭക്ഷണം കഴിക്കാനൊക്കെ ആയിട്ട് ഇരുന്ന്. പിന്നെ ഇത് ഐഷാക്ക് അവർ കൊണ്ടുവന്നൊരു കുഞ്ഞി ലോക്കറ്റാണ് കേട്ടോ, ഒരു ചെറിയൊരു ഗിഫ്റ്റാണ്. പിന്നെ ഭക്ഷണം കഴിക്കലൊക്കെ കഴിഞ്ഞ് കുറച്ച് നേരം കിടത്തി ഉറക്കാൻ വേണ്ടിയിട്ട് കൊണ്ടുപോയി. എന്നും ഉറക്കും, ഇത്തിരി നേരം ഉറക്കും. അങ്ങനെ വൈകുന്നേരമൊക്കെ ആയപ്പോൾ നല്ല മഴയായിരുന്നു പുറത്ത്. അപ്പോൾ അത് വെറുതെ ഒന്ന് എടുത്താണ്. ചിലർക്കൊക്കെ അത് കാണാൻ ഭയങ്കര ഇഷ്ടമായിരിക്കും. ചിലർ കമൻറ്റിൽ പറയാറുണ്ട് വിദേശത്തുള്ളവർക്ക് ഇത്തരം കാഴ്ചകളൊക്കെ കാണാൻ ഭയങ്കര ഇഷ്ടമായിരിക്കും. അപ്പോൾ കുറേ കഴിഞ്ഞപ്പോൾ മാമിയും പിന്നെ അതിന് മുന്നായിട്ട് അമ്മായിയും മോനൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർക്ക് വേണ്ടി ഓർഡർ ചെയ്തിട്ടുള്ളൊരു ഗ്ലൂ ഗണ്ണായിരുന്നു ഇത്. അപ്പോൾ ജസ്റ്റ് ഒന്ന് തന്നെ കാണിക്കാൻ വേണ്ടി കൊണ്ടുവന്നാണ്.
വേണമെങ്കിൽ ജസ്റ്റ് അൺബോക്സിങ് കൊടുത്തോട്ടെ എന്ന് വെച്ചിട്ട്. അപ്പോൾ അവർ ഫ്ലിപ്കാർട്ടിൽ നിന്ന് വാങ്ങിച്ചാണിത്. അപ്പോൾ ഇതിന് 200 രൂപയിൽ താഴെ റേറ്റ് വരുന്നുള്ളൂ. ക്രൗൺ പേരായിട്ടുള്ളൊരു ബ്രാൻഡിൻ്റെത് ചെറിയൊരു മോഡലാണ് കേട്ടോ. പിന്നെ ഞാൻ യൂസ് ചെയ്യണത് വേറൊരു തരത്തിലുള്ളതാണ്. ഞാൻ യൂസ് ചെയ്യണതിന് എനിക്ക് തോന്നണം 300 രൂപയുടെ അടുത്ത് റേഞ്ച് ഉണ്ട്, അത്ര ആ ഒരു റേറ്റിന്. പിന്നെ വേറെ ഒരെണ്ണം കൂടെ യൂസ് ചെയ്യുന്നുണ്ട്, അതിന് കുറച്ച് റേറ്റ് ഉണ്ട്, 400 സംതിങ് ഉണ്ട്. നല്ല ഗ്ലൂഗണ്ണാണ്. ചിലത് നമ്മൾ യൂസ് ചെയ്യുന്ന പോലെ ഇരിക്കും, അതിൻ്റെ ഒരു ലോങ് ലാസ്റ്റിങ് അങ്ങനെ ആയിരിക്കും. അപ്പോൾ ഇത് കുഴപ്പമില്ല, അവരിപ്പോൾ യൂസ് ചെയ്ത് തുടങ്ങിയിട്ടുള്ളൂ, ജസ്റ്റ് ഒന്ന് വാങ്ങി നോക്കിയതാണ്. മാമാടെ മക്കൾ ഇപ്പോൾ റീസെൻ്റായിട്ട് അവർ ഈ എക്സ്പ്ലോഷൻ ബോക്സൊക്കെ ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്, ചോക്ലേറ്റ് ബോക്സ്. അപ്പോൾ അതൊക്കെ വെച്ചിട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു സംഭവം അവരെ വർക്കിന് വളരെ അത്യാവശ്യമായതുകൊണ്ട് അവരതൊന്ന് വാങ്ങി നോക്കിയാണ്. അപ്പോൾ ഇതിൻ്റെ ഫ്ലിപ്കാർട്ട് ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. അപ്പോൾ അതേ വെറുതെ ഒന്ന് ഒരു ഫ്ലവർ ഒട്ടിച്ചിങ്ങനെ കാണിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇവരുടെ ആ ഒരു എക്സ്പ്ലോഷൻ ബോക്സും കേക്കും ഒക്കെ സെല് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ അവരുടെ ഇൻസ്റ്റഗ്രാം പേജിൻ്റെ ലിങ്കും ഞാനിതിൽ കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. അപ്പോൾ അഫീസ് നോട്ട്ബുക്കിന് ഇൻസ്റ്റഗ്രാം പേജും ഫേസ്ബുക്ക് പേജും ഫോളോ ചെയ്യാൻ മറക്കണ്ട. ഇനി മറ്റൊരു നല്ല വീഡിയോ ആയിട്ട് വീണ്ടും വരാം. താങ്ക്